ഹായ് ഹലോ, എന്റെ വീട്ടിലെ അടിപൊളി ജേഡ് വൈൻ പൂക്കൾക്കിടയിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ജേഡ് വൈൻ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. എല്ലാം വിരിഞ്ഞിട്ടില്ല, കുറെ കൂടെ ഇനി വിരിയാണി ആയിട്ടുണ്ട്. അപ്പോൾ ഫുൾ വിരിഞ്ഞിട്ട് ഞാൻ ഫുൾ വീഡിയോ കാണിക്കാം. ഇപ്പോ കുറച്ചൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഇന്ന് ജേഡ് വൈൻ പൂക്കളുടെ കുറെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ജേഡ് വൈൻ, അതിമനോഹരമായ തീനാളം പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്ന പൂക്കൾ. അതെ, അടിപൊളിയാണ്. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ പന്തൽ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിപ്പോൾ 2 വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇത് തൈ നട്ട് കഴിഞ്ഞാൽ 8 മാസം ആകുമ്പോൾ തന്നെ ഇത് പൂക്കൾ വന്ന് തുടങ്ങും. പക്ഷേ എനിക്കിപ്പോൾ ആദ്യ പ്രാവശ്യമൊക്കെ വളരെ കുറവ് പൂക്കളായിരുന്നു. പക്ഷേ ഇക്കുറി നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ഫുൾ വിരിഞ്ഞിട്ടില്ല, ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒത്തിരി മൊട്ട് വന്നിട്ടുണ്ട്, നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കിയപ്പോൾ പൂക്കൾ ഏതാണ്ട് 28 ദിവസം വരെ ഒരു പ്രാവശ്യം വിരിയുന്ന പൂക്കൾ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 1 മാസത്തോളം പൂക്കളിങ്ങനെ ഒരു ട്രിപ്പ് വിരിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് പല ടൈമിലിങ്ങനെ പൂക്കുന്നത് കാരണം 2-3 മാസത്തോളം ഇതിലിങ്ങനെ പൂക്കൾ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം മാത്രമേ എനിക്ക് കറക്റ്റ് ഇതറിയാൻ പറ്റുള്ളൂ. ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ ഇതിൻ്റെ പ്ലാന്റ് വർഷങ്ങളായി 2 വർഷത്തോളമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ തൈകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ഇതൊക്കെ ട്രിവാൻഡ്രത്ത് പൂക്കോ, ഇതൊക്കെ അങ്ങ് മൂന്നാറിലും അങ്ങ് വയനാടും ഒക്കെ അല്ലേ പൂക്കുള്ളൂ, അവിടെയൊക്കെ ഉള്ള ചെടികളല്ലേ, ഇതൊന്നും ട്രിവാൻഡ്രത്ത് പൂക്കില്ല. പക്ഷേ ഇത് ട്രിവാൻഡ്രമാണ്, എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്താണ്. ഇവിടെയാണ് ഇതിപ്പോൾ പൂത്ത് നിൽക്കുന്നത്, കണ്ടോ ഒത്തിരി പൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ ഇട്ടപ്പോഴും ആദ്യത്തെ പ്രാവശ്യം പൂത്തപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ടൈമിലും ഒത്തിരി പേരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ട്രിവാൻഡ്രത്ത് പൂക്കുമായിരിക്കും, പക്ഷെ അത് കുറച്ചൊക്കെ പൂക്കുള്ളൂ, 4-5 ഒക്കെ പൂക്കും, 4-5 പൂക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ വയനാട്ടിൽ പൂക്കുന്ന കൂട്ട് അല്ലാന്നുണ്ടെങ്കിൽ 3 പൂക്കുന്ന കൂട്ടൊന്നും നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഇത് പൂക്കില്ല. അപ്പോഴും എനിക്കതിന് തെളിവ് കാണിച്ചു കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല. കാര്യം എൻ്റെ വീട്ടിലും അപ്പോഴും വളരെ കുറച്ച് പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതേ ഇപ്പോൾ ഞാൻ തെളിവോടുകൂടി പറയുകയാണ് കേട്ടോ, ട്രിവാൻഡ്രത്തും പൂക്കും എങ്ങനെ അറഞ്ചം പുറഞ്ചം പൂക്കും, അത്രേ അത്ര നല്ല രസമായിട്ട് നിറച്ച് പന്തൽ പോലെ ഇവിടെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1 വീക്ക് കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുൾ പൂത്ത് ഇറങ്ങി കറക്റ്റ് ഒരു പന്തലാവുമെന്ന് തന്നെ കരുതുന്നുണ്ട്. സൂപ്പറായിട്ട് നിറച്ച് മൊട്ടുകളുണ്ട്, മുകളിലോട്ടൊക്കെ നിറച്ച് മൊട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പന്തലിട്ട് കൊടുത്തതിലുള്ള ഒരു എന്താ, നമുക്ക് അറിവില്ലായ്മ മൂലം കുറേ പൂക്കളൊക്കെ മുകളിലോട്ട് പൂത്തിട്ടുണ്ട്. മുകളിലോട്ടെന്ന് വെച്ചാൽ താഴോട്ട് ഇറങ്ങാണ്ട് മോൾ ഭാഗത്തോട്ടിങ്ങനെ ചില്ലകൾക്കിടയിലൂടെ പൂത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ഇതൊക്കെ താഴോട്ട് ഇറങ്ങി വന്നിട്ടില്ല, പക്ഷേ മനോഹരമായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടി എപ്പോഴാണെന്നറിയാവോ, നൈറ്റാണ്, രാത്രി ഇരുട്ടത്ത് തീ കോളം നിൽക്കുന്ന കൂട്ടാണ് ഇത് നിൽക്കുന്നത്. അത്രയും സൂപ്പറായിട്ടാണ്, എവിടെ ഇരുട്ടത്ത് നടന്നു വരുമ്പോൾ ഇതിങ്ങനെ തീ കോളം പോലെ കാണിക്കാം. ഞാനിപ്പോൾ ഇത് നിങ്ങൾ പകലുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഞാൻ ഇനി രാത്രി ഇതെങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ കൂടി അടുത്താഴ്ച ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. രാത്രിക്ക് എന്ന് വെച്ചാൽ പൊളിക്കുന്ന ഭംഗിയാണ് കേട്ടോ, പൊളിക്കുന്ന ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജേഡ് വൈൻ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ജേഡ് വൈൻ കിട്ടുവാണെങ്കിൽ നടണം, ഒന്നെങ്കിലും നടണം. നമുക്കിങ്ങനെ പന്തലായിട്ട് രസമാണ്, കാണാനൊരു രസമാണ്, നമുക്കൊരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. നല്ല വലുപ്പത്തിനുള്ള പൂക്കളാണ്, ഒരു പൂങ്കൊലകളായിട്ടാണ് ഇത് പിടിക്കുന്നത്. താഴോട്ട് തൂങ്ങിയിറങ്ങുന്ന പൂങ്കൊലകളായിട്ടാണ് പിടിക്കുന്നത്. ഓരോ പൂങ്കൊലയിലും 80-82-100 അടുപ്പിച്ച് പൂക്കളുണ്ടാവും. നല്ല രസമായിട്ട് സൂപ്പറായിട്ട് നിൽക്കുന്ന പൂക്കളാണ്, കുറേ ദിവസം നിൽക്കും. പിന്നെ വർഷത്തിലെ 2-3 പ്രാവശ്യം ഇത് പൂക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 1 വർഷം പൂത്ത് കഴിഞ്ഞാൽ 2-3 മാസത്തോളം പൂ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഇത്രയും പൂക്കുന്ന ടൈമിൽ നമുക്കിപ്പോൾ 1 മാസം മുന്നേ പൂത്തിട്ടുണ്ടായിരുന്നു, അതിനും 1 മാസം മുന്നേ പൂത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂക്കൾ കുറവായിരുന്നു, എനിക്ക് തോന്നുന്നു ചെറിയ തൈയല്ലേ, തൈകളായി വന്ന് ആ പൂത്ത് സെറ്റായി വരുന്നതാണ്. അപ്പോൾ ഇപ്പം മുതൽ അത് കറക്റ്റ് പൂത്തിട്ടുണ്ട്. വർഷങ്ങളോളം നിന്ന് വള്ളിച്ചെടിയാണ്, അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം നിന്നിങ്ങനെ മുന്തിരിയൊക്കെ പൂത്ത് ഒലയുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ പൂക്കുന്ന ഒരു പ്ലാന്റാണിത്. സൂപ്പറായിട്ട് നിൽക്കുന്നതാണ്, ഇതിന് വിത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇക്കുറി പൂ കഴിയുമ്പോൾ നോക്കണം ഇതിന് വിത്ത് ഉണ്ടാവുമോ എന്നുള്ളത്. ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത് ഇത് കമ്പ് വെട്ടി വെച്ചാലൊന്നും ഇതിൻ്റെ തൈ കിട്ടില്ല, എയർ ലെയറിങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ തൈകൾ സാധാരണയായിട്ട് ഉണ്ടാക്കിയെടുക്കുക.
എയർ ലെയറിങ് ചെയ്ത് നമ്മൾ നെട്ടിരുന്നാലും തൈകളായി വരും. ഇതൊക്കെ മൊട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വിഷനൊക്കെ ഇതൊക്കെ മൊട്ടാണ്, ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല കണ്ടോ. ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല. ഇനി രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് വിരിയും. ഇതിപ്പോൾ കുറച്ച് വിരിഞ്ഞ് വരാണ്. ഫുള്ളായിട്ട് വിരിയുമ്പോഴാണ് ഇതിന് കാണാൻ നല്ല ഭംഗി എന്ന് പറയാനുള്ളത്. നല്ല രസമാണ്. പിന്നെ ഈ ഒരു കളർ മാത്രമല്ല, ഇതിൻ്റെ നീലയും ഇതിൻ്റെ പച്ചയും എൻ്റെ കയ്യിലുണ്ട്. അതിവിടെ എൻ്റെ വീട്ടിൽ പൂത്ത് തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് അത് നട്ട സ്ഥലം കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലമായത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതിന് കുറച്ച് വളർച്ച കുറവായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് വെയിലത്തോട്ട് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലം നീലയും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് നീല നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. നീലയുടേത് പച്ചയുണ്ട്. മൂന്ന് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മൂന്നിൻ്റെയും തൈകളുണ്ട് കേട്ടോ. തൈകൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ഉണ്ടാവും. ചെറിയ തൈകളാണ്. ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂവും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്. കാര്യം നമ്മളുടെ ഡയറക്റ്റ് പ്രൊഡക്ഷൻ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. പൂക്കൾ കഴിഞ്ഞിട്ടേ നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ പുറത്തത്തെ പ്രൊഡക്ഷനിൽ നിന്ന് എടുക്കുന്ന തൈകളാണ് നമ്മൾ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വിലയുള്ള ഒരു പ്ലാന്റാണിത്. പിന്നെ ഒരു പ്രാവശ്യം പിടിച്ച് കിട്ടിയാലുണ്ടല്ലോ, വർഷങ്ങളോളം നിന്നിങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അത്രയ്ക്ക് അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ജേഡ് വൈൻ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് പറയുക. ശരിക്കും പലർക്കും പല ചെടികളും ഇന്ന സ്ഥലത്ത് പിടിക്കില്ല, ഇന്ന സ്ഥലത്തേ പിടിക്കുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മാറ്റിത്തരാനായിട്ടാണ് പല വീഡിയോസിലായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം പല ചെടികളും നമ്മൾ മൂന്നാറിൽ കാണുന്ന ചെടികൾ അല്ലെങ്കിൽ വയനാട് കാണുന്ന ചെടികൾ അവിടെ പിടിക്കുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ ആരും അത് ട്രൈ ചെയ്ത് നോക്കാറില്ല. നമ്മുടെ നാട്ടിലത് ട്രൈ ചെയ്ത് നോക്കാറില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റ് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ചപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കാര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പടർന്ന് പോകുന്നില്ല, അത് ഇത് പൂക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ട്രിവാൻഡ്രത്തൊന്നും അങ്ങനെ അധികം പൂത്തതായിട്ട് അറിവില്ല. പക്ഷേ നമ്മളൊരു പരീക്ഷണം നടത്തി, ട്രിവാൻഡ്രത്ത് പൂക്കും. അപ്പോൾ ഞാനൊരു വീഡിയോയിലോ ന്യൂസിലോ അങ്ങോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് കൃഷിമന്ത്രിയുടെ വീട്ടിലാണോ, അവിടെ എവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതായിട്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഇത് ട്രിവാൻഡ്രത്ത് പൂക്കും എന്നുള്ള കോൺഫിഡൻസ് ആയി. അതാണ് ഞാൻ ഇതിവിടെ നട്ടത്. ഉറപ്പായിട്ടും അത് പൂത്തിരിക്കുകയാണ്. അതും പന്തൽ പോലെ ഇക്കുറി പൂത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം ഇതൊന്നും കൂടുതൽ പൂക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വർഷം നീലപ്പൂവും പച്ചപ്പൂവും ഒക്കെ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് മൊട്ടുകളാണ് ഈ നിൽക്കണേ കണ്ടോ. മൊട്ടാണ്, പൂ വിരിഞ്ഞിട്ടില്ല. ഈ കാണുന്നത് പൂക്കളാണ്. ശരിക്കും അതിമനോഹരമായ ഒരു കാഴ്ചയല്ലേ, തീനാളം ഇറങ്ങി വന്നതുപോലെ കാഴ്ച. ഇതിൻ്റെ ഒരു നൈറ്റ് വിഷ്വൽസ് ഞാൻ എടുത്ത് കാണിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.